ये दस का एक है, ये तीन दे देना, तीन दे देना, ये तीन, और ये भी तीन दे देना, ये क्या है? वो गुलाब कबाब, वो क्या रहता है उसके अंदर? उसमें चीज रहता है कीमा। हाँ, ये दो एक कितना कैसा है? दस का एक, दस का एक है लाना वाला। वो एक दे दो, एक ही दे दो। और रोल कैसा है? वो भी एक दे दो। बस अब इसमें ये नॉर्मल समोसा है क्या? जोरे फ्रूट कह क्या जी सर? ये 150 का, 150 का हाँ। ये है 240 रुपये किलो, 200 रुपये किलो, 160 रुपये किलो। बना इधर बना बंदा दे दे। अरे मदुरा जी को मदुरा लो साना जी ഇനി മധുരമില്ലതാണ് വേണമെങ്കിൽ വേണിക്കാം അത് പക്ഷെ നല്ല പെട്ടിയിലല്ലേ അതിന് 150 രൂപ വേണമെങ്കിൽ വേണിക്കാം सब 20 का है। ये 10 का, ये 10 का, ये 10 का, बाकी सब 20। ये तीन दे दो। तीन। ये सामने देख भैया क्या बोलता है? ये दो दे देना। 70 और बोलिए भाईजान। अच्छा क्यों हो गया ना वो? वो गिर गया। और ये दो दे देना। नंबर भगावत है ये लोग। सर ये मटन बताइए। मटन में है ना? ओके चलो। ये कस्टमर ना संभाल पावा। दो दे दो। 110 और बोलिए। ये क्या है? ये वही है क्या? मतलब पार्सल के कस्टमर चले जाता मतलब पार्सल यहाँ से रखा। वो है लिया है मटन का। ये भी मटन का, ये मटन कटलेट है सामने। अच्छा ये भी दे देना। ये 20 का है कितना? वो तीन 20 का है 10 का है? ये 20 का है। 10 का कौन सा है? 10 का ये वो दे दो। तीन कितना है? वो तीन रखो। तीन तीन छः और हाँ ये दो रख देना। ये पाव दे देना सर। पाव किलो पकौड़ा दे देना। 110 है वो ये दे देना। वो ये दे देना। 140 140 नमला दो दो नमला भाई बच्चे दो कांडी कांडी कौन सा? मटन काटी चिकन का, चिकन का 20 रुपये का है। 20 रुपये का है। पाव लिया ना? नोट की नोट। दो रगड़ा दे। वो किधर है? ये तो किया क्या क्या आपका है? क्या है आपका क्या? ये सब लिया है हाँ। एक रखना था याद नहीं है यार, और एक बार देख लेना। एक पांच डालो उसमें। चार ये था, तीन ये था, तीन ये था, तीन ये था, दो ये था ना, 100 रुपया था। और क्या था अपना? और एक पैक रखा था। 100 रुपया इसका हो गया। और क्या? पाव पकौड़ा लिया था। और ये भी आप जोड़ा? हाँ वो क्या है देख ले। नरगिस कबाब है? नहीं नहीं वो हाँ वो है। वो ये है क्या? ये निकाल देना, ये निकाल दो उस पे है तो।
90। ये जुनैद भाई क्या आइटम ले लेना चाहिए एक, ये किसका की? वो मेरा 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 ये होगा। हाँ ये क्या आइटम है? ये पालक कबाब क्रिस्पी नहीं है क्या? कितना हो गया बताओ, कितना हो गया? 100 160। इसका रेट क्या है? ये चिकन बल्बे कबाब है, इसका कितना होगा? इसका करो कितना करो? 40। ये दो दे दो, 160 हुआ है। ఎంత సమోసా అన్న? ఏంటా ఎంతే? ఏంటా चलो कड़े पीस गरम करा। भयंकर तरका ला बीस गुलाब जामुन तो पार्सल चार महीने बीस का गुलाब जामुन देता तो 20 का दे दो, 30 का दे दो, 400 हो जाते। ये चिकन का है? ये चिकन का कौन सा है? ये चिकन का क्या दूं तुम्हें? ये का, ये क्या? मटन का है। चिकन मदी, चिकन मदी, चिकन मदी। मटन का समोसा साठ का ही, साठ का ही। हमको चिकन मदी अच्छा। उधर चिकन है ना, नमक का ही। ओके तो। वो कितना नीचे वाला कबाब? ये तीन तीन दे दो, ये तीन दे दो और वो तीन दे दो। चिकन का है, चिकन का है, मटन का निकाल है, इसका तीन है। हेलो हेलो, छः दे दो, 8 रुपये हो गए ना। चलो ए लिया ने पापा बच्चा को നമ്മളീ വീഡിയോ കാണിക്കുന്നത് രണ്ട് ഭാഗമായിട്ടാണ്. ഒന്ന് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മുംബൈയിലെ അതായത് റംസാൻ സ്ട്രീറ്റ് ഫുഡിൻ്റെ കാഴ്ചകളാണ് ആദ്യത്തെ ഭാഗത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ഭാഗത്തിൽ അതിൻ്റെ ഒരു അത് കഴിക്കുന്നതും അത് നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് കൊണ്ടുവന്നതിന് ശേഷമുള്ള കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. അതായത് റംസാൻ സ്ട്രീറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ മുംബൈയിൽ ഈ റംസാൻ്റെ സമയത്ത് ഒരുപാട് തരത്തിലുള്ള ഏത് തരത്തിലുള്ള സ്ട്രീറ്റ് ഫുഡ് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. കൂടുതലും ഇതിപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മുംബൈയിലല്ല, നവി മുംബൈയിൽ പൻവേലിൽ, പൻവേലിലുള്ള ഒരു ഇതുപോലുള്ള ഒരു സ്ട്രീറ്റ് ഫുഡ് അല്ലെങ്കിൽ കിട്ടുന്ന സ്ഥലത്താണ്, അല്ലെങ്കിൽ കാവുകലി എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്താണ്. അതായത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണാൻ പറ്റും. ആ കാണാൻ എല്ലാ ഐറ്റംസും ഒരുപോലെയാണ് ഇരിക്കുന്നതെങ്കിലും അതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വേറെ തരത്തിലാണ്. അത് ഒന്നിൻ്റെ ഫില്ലിങ്ങിൽ നമ്മുടെ പൊട്ടറ്റോ, അതായത് ഉരുളക്കിഴങ്ങാണെങ്കിൽ മറ്റേതിൽ പരിപ്പ് അരച്ചേർത്തിട്ടാണ്. പക്ഷേ അതിൻ്റെ പുറം ഭാഗത്തും കോമൺ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് മുട്ട, മുട്ടയിലാണ് അവരത് മാക്സിമം മുക്കിപ്പൊരിക്കുന്നത്. അതുപോലെ തന്നെ സമോസകളാണെങ്കിൽ സമോസകൾ തന്നെ പലതരത്തിലുള്ള സമോസകൾ, ചിക്കൻ സമോസ, എഗ് സമോസ, പഞ്ചാബി സമോസ, മട്ടൺ സമോസ, അങ്ങനെയുള്ള പലതരത്തിലുള്ള സമോസകളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് ടേസ്റ്റ് ആയിട്ടുള്ള സമോസകളാണ് ഉള്ളത്. അതേപോലെ തന്നെ ഒരുപാട് കബാബ്സ് ഉണ്ട്. ആ കബാബുകൾ തന്നെ ഓരോന്നും ഓരോ ടേസ്റ്റാണ്. അതായത് ചിക്കൻ്റെ കബാബിന് ഒരു ടേസ്റ്റാണ്, മട്ടൻ്റെ കബാബിനാണെങ്കിൽ വേറൊരു ടേസ്റ്റാണ്. അതിൻ്റെ ഫില്ലിങ്ങൊക്കെ അത്രയേ ഉള്ളൂ, കാരണം അവർ അത്ര മാത്രമേ അവർ പൈസ അതിനെടുക്കുന്നുള്ളൂ. 10-15-20 രൂപയൊക്കെ ആയിട്ടാണ് ഓരോന്നും ചാർജ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് ഉണ്ട്, റോൾസ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ മാൽപ്പുവ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലൈവായിട്ട് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടാക്കിയിട്ട്, അതായത് ഇവിടുന്ന് നമ്മളിപ്പോൾ വാങ്ങിച്ച ആ സ്ഥലത്ത് നിന്ന് വിൽക്കുന്നതാണെങ്കിൽ അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ അവരതിൻ്റെ റൂം ഷോപ്പുകളുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടാണ് അവരവിടെ വിൽക്കാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോന്നും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാം നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു വലിയൊരു പ്ലേറ്റിൽ ഫുള്ള് നിറച്ചുകൊണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഒരു പ്ലേറ്റിലും ഏകദേശം നിറഞ്ഞ്,
രണ്ടാമത്തെ പ്ലേറ്റിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് വലിയ പ്ലേറ്റുകളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആളുന്ന് വാങ്ങിച്ചപ്പോൾ നമ്മൾ എത്ര വാങ്ങിച്ചു എത്ര ഉണ്ട് എന്നുള്ളതൊന്നും നോക്കിയില്ല. എല്ലാ സ്ഥലത്തും രണ്ട് മൂന്നും ഓരോന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ഓരോ പാക്കറ്റിലേക്ക് ഇടുകയായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങിച്ചു എന്നുള്ളത് വീട്ടിലെത്തി തുറന്നതിന് ശേഷം നമ്മൾ പ്ലേറ്റിൽ വെച്ചപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ തിന്നാൻ പറ്റാത്ത അത്രയും ക്വാണ്ടിറ്റി സാധനം ഉണ്ടായിരുന്നു. നല്ല ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു സീസണിലൊക്കെ ആണെങ്കിൽ റംസാൻ്റെയൊക്കെ സീസണിലാണ് എങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവിടെയൊക്കെ പോയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. അതുപോലെ നമ്മുടെ മുംബൈയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടത്തേൻ്റെയൊക്കെ ഒരുപാട് ഇരട്ടി ഓപ്ഷൻസ് കിട്ടുന്ന ഇതുപോലെയുള്ള സ്ട്രീറ്റുകളുണ്ട്. ഈ റംസാൻ്റെ സമയത്ത് മാത്രം ഓപ്പൺ ആവുന്ന നൈറ്റിലും അതായത് ഏകദേശം രാവിലെ വരെ ഓപ്പൺ ആയിട്ടുണ്ടാവുന്ന ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു സമയത്ത് മാത്രം കിട്ടുന്ന സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് ഫുഡ്സ് നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ ഇതേപോലുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം. ബൈ.